കംപ്ലൈൻറ്റ് ഉണ്ടാവും. കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരു ലോണ്ട്രി ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ മാക്സിമം കംപ്ലൈൻസിനെ ഒഴിവാക്കാം എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന കംപ്ലൈൻസ് ആണെങ്കിൽ നമ്മളത് ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ്, കംപ്ലൈൻസിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ നമുക്ക് വരുന്ന മെറ്റീരിയൽസും ചെറിയ ഡാമേജസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ചിലപ്പോൾ അത് കസ്റ്റമർ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ പ്രോസസ്സിങ് തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ മെറ്റീരിയൽസിനെ പറ്റി ശരിക്കും ഒന്ന് നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. ഇൻ കേസ് എന്തെങ്കിലും ചെറിയ ഡാമേജസ് ഉണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ കൺഫോർമേഷൻ എടുത്തതിന് ശേഷം മാത്രം അത് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ അത് ചെറിയൊരു കീറലായിരിക്കും. നമുക്ക് മെഷീനറീസിലേക്ക് ഇട്ട് കാര്യങ്ങൾ വാഷ് ചെയ്ത് എല്ലാം പുറത്തു വരുമ്പോൾ ചിലപ്പോൾ ആ ചെറിയ കീറൽ വലിയ കീറലായി മാറിയിട്ടുണ്ട്. അപ്പോഴായിരിക്കും ചിലപ്പോൾ കസ്റ്റമർ കാണുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ കൺഫോർമേഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കാര്യത്തിൽ നിന്ന് നമ്മുടെ കമ്പനി സേഫായിരിക്കും. പിന്നെ കോമ്പറ്റീഷനാണ്, നമുക്കറിയാം എന്തൊരു ബിസിനസ്സിനും കോമ്പറ്റീഷൻ ഉണ്ടാവും. ഇന്ന് നമ്മുടെ നാട്ടിൽ കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു ബിസിനസ്സും ഇല്ല. നമ്മുടെ ഈ ബിസിനസ് ഒരു സർവീസ് സെക്ടറാണ്. സർവീസ് സെക്ടറിലുള്ള കോമ്പറ്റീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഓൺ ടൈമിങ്ങിൽ കാര്യങ്ങൾ കൊടുക്കുക, കൊടുക്കുന്ന സർവീസ് ബെറ്ററാണോ എന്ന് നോക്കുക, മാക്സിമം നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ ഹാപ്പിയാക്കി നിർത്താൻ ശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു കോമ്പറ്റീഷനും നമ്മൾ പേടിക്കേണ്ടതില്ല. നമ്മുടെ കോമ്പറ്റീറ്റർ നമ്മൾ മാത്രമായിരിക്കണം. നമ്മുടെ നാട്ടിലുള്ള ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം അവർ ചിന്തിക്കുന്നത് എന്തെന്നോ, പ്രൈസുകളിലുള്ള കോമ്പറ്റീഷനാണ്. ഈ ആദ്യം തന്നെ നമ്മൾ മാർക്കറ്റിങ്ങിൽ ഇറങ്ങുമ്പോൾ, നമ്മളൊരു പുതിയൊരു ഹോട്ടലിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റേത് ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും നമ്മൾ ചെല്ലുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കോമ്പറ്റീഷൻ പിടിക്കുന്നത് റേറ്റ് വെച്ചിട്ടാണ്. ഇപ്പോൾ 12 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന വർക്ക് 10 രൂപയ്ക്ക് എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ റേറ്റിൽ കോമ്പറ്റീഷൻ ചെയ്ത് നമ്മൾ വർക്ക് എടുക്കാൻ ശ്രമിക്കും. നമ്മൾ ഇങ്ങനെ റേറ്റ് കോമ്പറ്റീറ്റ് ചെയ്ത് വർക്ക് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 12 രൂപയ്ക്ക് ചെയ്യുന്ന ഒരാൾ മേ ബി പ്രോഫിറ്റിലായിരിക്കില്ല ചെയ്യുന്നത്. അവരെ മുതൽ മുടക്ക് മാത്രമായിരിക്കും ഈ 12 രൂപ ചെയ്യുന്നത്. ചിലപ്പോൾ 2 രൂപ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവാം. നമ്മൾ ആ 2 രൂപ പ്രോഫിറ്റ് കളഞ്ഞിട്ടാണ് നമ്മളൊരു പുതിയതായിട്ട് ചെല്ലുന്ന ഒരാൾ ആ വർക്ക് പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 2 രൂപ പ്രോഫിറ്റ് ഇല്ലാതെ നമ്മളെങ്ങനെ നമ്മുടെ കമ്പനിയെ റൺ ചെയ്യിച്ചു കൊണ്ടുപോകും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. നമ്മൾ 12 രൂപ വർക്ക് ചെയ്യുന്നവർക്ക് 13 രൂപയ്ക്ക് വർക്ക് എടുക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അങ്ങനെ വർക്ക് എടുത്തു കഴിഞ്ഞാലേ നമുക്ക് മുന്നോട്ടുള്ളൊരു സ്മൂത്ത് ആയിട്ടുള്ള റണ്ണിങ് കമ്പനിക്ക് ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ എന്നും നമ്മൾ റേറ്റ് താത്തി പോയി നമ്മൾ ബിസിനസ് എടുത്തത് കൊണ്ട് നമുക്ക് ആർക്കും ഒരു ഗുണമില്ല. നമ്മളെക്കൊണ്ട് മറ്റുള്ള കമ്പനിക്കാർ ജീവിക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് റേറ്റിലല്ല കോമ്പറ്റീഷൻ നടത്തുന്നത്, നമ്മുടെ സർവീസിലാണ് ഫസ്റ്റ് തന്നെ കോമ്പറ്റീഷൻ നടത്തുന്നത്. നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റിയിലാണ് കോമ്പറ്റീഷൻ നടത്തുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറഞ്ഞത് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ വർക്ക് എടുക്കാൻ പോകുമ്പോൾ ഒരിക്കലും എങ്ങനെയൊന്നും റേറ്റ് താത്തി നമ്മൾ വർക്ക് എടുക്കാറില്ല. മറ്റുള്ളവർ ചെയ്യുന്നതിന് ഒരു രൂപ കൂട്ടി വർക്ക് എടുക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൊടുക്കുന്ന സർവീസ് അത്രയ്ക്ക് നല്ലതാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട്, ഇൻ കേസ് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് എനിക്ക് വന്നു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റേറ്റ് താത്തി വർക്ക് എടുക്കാൻ ശ്രമിക്കാതെ നമ്മുടെ ക്വാളിറ്റി കൂട്ടി വർക്ക് എടുക്കാൻ ശ്രമിക്കുക. നമുക്ക് നല്ല വർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവരുടെ കെയർ ഓഫിൽ അടുത്ത വർക്കുകൾ ഒത്തിരി വരും. അതുപോലെ എനിക്ക് ഒത്തിരി വർക്കുകൾ വന്നിട്ടുമുണ്ട്. എനിക്ക് വന്നിരിക്കുന്ന പല വർക്കുകളും അങ്ങനെ വന്നിട്ടുള്ള വർക്കുകളാണ്. നമ്മൾ കൊടുത്ത വർക്കിന് കെയർ ഓഫിൽ വന്നിരിക്കുന്ന വർക്കുകളാണ് നമുക്കുള്ളത്. അപ്പോൾ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് വലിയൊരു മാറ്ററാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. പക്ഷേ നമ്മൾ പ്രൈസിൻ്റെ കാര്യത്തിൽ വെച്ച് നമ്മൾ കോമ്പറ്റീഷൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ വലിയൊരു മാറ്റർ തന്നെയാണ്. ഒരു പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു പ്രൊജക്റ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൻ്റെ വർക്കോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ വർക്കോ എന്ത് വർക്കാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എഗ്രിമെൻ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മാക്സിമം എന്തൊരു വർക്ക് എടുക്കുമ്പോഴും ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെക്കാൻ ശ്രമിക്കുക, എഗ്രിമെൻറ്റ്സ് വെക്കാൻ ശ്രമിക്കുക. അല്ല എങ്കിൽ നമ്മൾ വർക്ക് എടുക്കും, അതിൻ്റെ പുറകെ മറ്റൊരാൾ റേറ്റ് താത്തി വന്ന് വേറെ വർക്ക് എടുക്കും. അപ്പോൾ അത്രയും നാൾ നമ്മൾ അവർക്ക് വേണ്ടി വർക്ക് ചെയ്ത് കൊടുത്ത് വേസ്റ്റായി പോകും. അപ്പോൾ മിനിമം 1 ഇയർ എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം മാത്രം കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യുക. ഒപ്പം തന്നെ നമുക്ക് പേയ്മെൻറ്റ് ടേംസ് വ്യക്തമായിട്ട് എഴുതുക. ഇപ്പോൾ ഹോട്ടൽസ് ആകെയാണെങ്കിൽ 30 ഡേയ്സ് ക്രെഡിറ്റ് പീരീഡ് പോകുന്നതാണ്. ക്രെഡിറ്റ് പീരീഡ് ഉണ്ടാവും. ഈ 30 ദിവസത്തിനുള്ള ബില്ല് കൊടുത്ത് 30 ഡേയ്സ് ബില്ല് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വിത്തിൻ 5 ഡേയ്സ് അല്ലെങ്കിൽ 10 ഡേയ്സിനുള്ള മാക്സിമം 10 ഡേയ്സിനുള്ള നമുക്ക് ക്യാഷ് അവർ പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. അത് കൺഫേം ചെയ്യുക. അങ്ങനെയുള്ള ഓരോ വർക്കുകൾ മാത്രം നമ്മൾ
കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തവരുടെ വർക്കുകൾ നമ്മൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾക്ക് 2-3 മാസമൊക്കെ ആകുമ്പോഴേക്കും ബില്ല് ഒത്തിരി ബില്ലാകും, നമുക്ക് ചിലപ്പോൾ പേയ്മെൻറ്റ് കിട്ടാതെ വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹാബിറ്റ് നമ്മുടെ മാർക്കറ്റിൽ വളർത്തിക്കൊണ്ട് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മാർക്കറ്റിൽ ഓൾറെഡി ഇപ്പോൾ റണ്ണിങ്ങിലാണ്, ഓൾറെഡി നമ്മളത് ഇതെല്ലാം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ പേയ്മെൻറ്റ്സ് ഒത്തിരി ഹോൾഡായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് പേയ്മെൻറ്റുകളുടെ കാര്യത്തിൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിരിക്കണം. പേയ്മെൻറ്റ് കൃത്യമായ ടൈമിൽ സ്ട്രിക്റ്റ് ആയിട്ട് വാങ്ങിക്കുക, ഇല്ലായെങ്കിൽ നമുക്ക് അത് വലിയ ലോസിലേക്ക് പോകും. കാരണം നമ്മളെല്ലാവരും പല എന്താ പറയുക, ബാങ്ക് ലോൺ എടുത്തും പലിശയ്ക്ക് കൊടുത്തും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഫണ്ട് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഓരോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനെല്ലാം ഇൻട്രസ്റ്റ് നമ്മൾ പേ ചെയ്യുന്നതാണ്. ഓൺ ടൈമിന് ഇൻട്രസ്റ്റ് പേ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ മേളിൽ നെക്സ്റ്റ് ഇൻട്രസ്റ്റ് കയറുക. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള പേയ്മെൻറ്റ് എന്നും ഒരു പേയ്മെൻ്റ് ആയിരിക്കും, നമ്മൾ അടയ്ക്കാനുള്ള പേയ്മെൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ മാക്സിമം സ്ട്രിക്റ്റ് ആവുക, മാക്സിമം റെഡി പേയ്മെൻറ്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക. ക്രെഡിറ്റ് കൊടുക്കുന്നവർക്ക് ഓൺ ടൈമിങ്ങിൽ ക്രെഡിറ്റ് പേയ്മെൻറ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് മാത്രം നമ്മൾ വർക്ക് ചെയ്യുക. മറ്റ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥാപനം ടാക്സുകൾ അടയ്ക്കേണ്ടതായിട്ടുണ്ടാവും. അതേപോലെ തന്നെ എന്താ ESA PF അങ്ങനെയുള്ള കാര്യങ്ങൾ അടയ്ക്കുന്നുണ്ടാവും. ലോണുകളുടെ ഇൻട്രസ്റ്റ് അടയ്ക്കുന്നുണ്ടാവും. വെഹിക്കിൾസിൻ്റെ ലോൺ അടയ്ക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ലോൺ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതായത് പെനാൽറ്റി വരാൻ ചാൻസസ് ഉള്ള കാര്യങ്ങളെല്ലാം ഓൺ ടൈമിങ്ങിൽ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടാക്സിൻ്റെ കാര്യത്തിലാണ് നമുക്ക് ഒരു 1 മന്ത് ടൈമിൽ കറക്റ്റ് ടൈമിനുള്ളിൽ ടാക്സ് നമ്മൾ പേ ചെയ്തില്ലെങ്കിൽ അതിന് പെനാൽറ്റി വരും. ഇൻട്രസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, നമ്മൾ ഓൺ ടൈമിൽ ഇൻട്രസ്റ്റ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഡബിൾ ഇൻട്രസ്റ്റ് കയറി വരും. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. കാരണം ഇതെല്ലാം നമ്മുടെ സ്ഥാപനത്തിന് ലോസിലേക്ക് എത്തിക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ്. ഈ 13 കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് ഒരു പരിധി വരെ നമുക്ക് സ്മൂത്തായിട്ട് റൺ ചെയ്യിച്ചു കൊണ്ട് പോകാൻ പറ്റും. ഇല്ല എങ്കിൽ നമുക്കൊരു ബിസിനസ് ഓട്ടോമാറ്റിക്കലി നമ്മൾ പോലും അറിയാതെ ഗ്രാജുവലി അത് ഒരു ലോസിലേക്ക് വന്ന് വീഴത്തേ ഉള്ളൂ. നമ്മുടെ കടം കൂടുന്നതല്ലാതെ നമുക്കൊരിക്കലും പ്രോഫിറ്റിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ എത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ബിസിനസ്സിലേക്ക് ബിസിനസ് രംഗങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വാല്യുബിൾ ആയിട്ടുള്ള ഒത്തിരി പോയിന്റുകളുമായിട്ട് ഇനി വീണ്ടും നമ്മൾ പുതിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും.